എല്ലാവർക്കും നമസ്കാരം. രമ്യാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വെയ്റ്റ് ലോസ് ഡ്രിങ്കാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണിത്. ഇത് ഒരുപാട് നമ്മുടെ ഹെൽത്തിനും അതുപോലെ തന്നെ നമ്മളുടെ വെയ്റ്റ് കുറയാനുമായിട്ടും ഒരുപാട് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇങ്ങനൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കണോ, എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. പിന്നെന്താ, നമ്മളുടെ ചാനലിലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോവാം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വെയ്റ്റ് ലോസ് ഡ്രിങ്ക്. അപ്പോൾ ദാ ഈ വെയ്റ്റ് ലോസ് ഡ്രിങ്കിന് ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു ലെമൺ, ഇതിൻ്റെ പകുതി മതിയാവും കേട്ടോ. പിന്നെ ദാ മൂന്ന് അല്ലി വെളുത്തുള്ളി, ഇങ്ങനെ മൂന്നെണ്ണം എടുക്കുക. പിന്നെ ആവശ്യമുള്ളത് ഈ ഒരു ഗ്ലാസ്സിലേക്കുള്ള ഹോട്ട് വാട്ടർ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യം തന്നെ നമുക്ക് ഈ ഗാർലിക്കിൻ്റെ തൊലി കളയണം. എന്നിട്ട് നമുക്കൊന്ന് ഇതിലേക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാനപ്പോൾ ഇതിൻ്റെ ഒന്ന് തൊലി കളയട്ടെ. ദാ അപ്പോൾ അതിൻ്റെ തുടഞ്ഞു. എന്നിട്ട് ഞാനൊന്ന് കഴുകിയെടുത്തു. അതിനെ നമ്മൾ ഈ ഗ്ലാസ്സിലോട്ടിട്ടു. അതിനുശേഷം ഈ ഒരു ഗ്ലാസ്സിലേക്ക് ആവശ്യമുള്ള ചൂടുവെള്ളം അത് ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ ഒരു 10 മിനിറ്റ് ഇത് അടച്ചു വെക്കണം. ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അത് തുറന്ന് കാണിച്ചു തരാം. ഒരു 10 മിനിറ്റ് അതിനെ വെക്കുക. അപ്പോൾ നമ്മൾ ഇതൊരു 10 മിനിറ്റായി നമ്മളതിനെ അടപ്പ് മാറ്റി. ഇനി അതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഇതാ ഈ ഹാഫ് ലൈം ഇല്ലേ, അത് ഒരു ടീസ്പൂണായിട്ട് കേട്ടോ. അതിൽ കുരുവൊക്കെ ഒന്ന് കളയുക. എന്നിട്ട് ഒരു ടീസ്പൂണ് ഈ ലൈം ജ്യൂസ്, കുഞ്ഞിയ ടീസ്പൂൺ കേട്ടോ. ഇതാ ഇനി അത് ഇതിലേക്ക് ആഡ് ചെയ്തു. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഈ വാട്ടർ നമ്മൾ ചെറിയ ചൂടോടു കൂടി തന്നെ നമ്മൾ എന്ത് ചെയ്യണം, എംപ്റ്റി സ്റ്റൊമക്കിൽ വേണം ഇത് കുടിക്കാനായിട്ട്. ഇത് കുടിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ ടോക്സിൻസ്, നമ്മളുടെ ബോഡിയിലുള്ള ടോക്സിൻസ് നന്നായി ഫ്ലഷ് ഔട്ട് ആവാനായിട്ട് സഹായിക്കും. അതുപോലെ നമ്മളുടെ മെറ്റബോളിസം കൂടും. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ഫാറ്റ്, അതിന് ബേണിംഗ് പെട്ടെന്ന് തന്നെ നടക്കും. അതുപോലെ നമുക്ക് എല്ലാവർക്കും ഈ എന്താ ഭയങ്കരമായിട്ടുള്ള വിശപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നന്നായി മാറ്റം വരും. അതുപോലെ തന്നെ BP ഉള്ള ആൾക്കാർക്ക് അതൊക്കെ ഒന്ന് എന്താ പറയുക, സ്റ്റെബിലൈസ്ഡ് ആവും. അതുപോലെ കൊളസ്ട്രോൾ ലെവൽ മാനേജ് ആവും. പിന്നെന്താ, ഇതൊക്കെയാണ് ഈ ഒരു ഡ്രിങ്കിൻ്റെ ഗുണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് വെയ്റ്റ് ലോസ് ആണ്. നമുക്ക് ഒരു 2 ആഴ്ചയ്ക്ക് ഉള്ളിൽ എന്തായാലും 5 കിലോ വെയ്റ്റ് കുറയും. എന്തായാലും അതിനൊരു ഡിഫറൻസ് വരും. നിങ്ങൾ വെയിങ് മെഷീനിൽ വെയ്റ്റ് ഡിഫറൻസ് വന്നില്ലെങ്കിലും ചില ആൾക്കാർക്ക് വെയിങ് മെഷീനിലാവും പെട്ടെന്ന് വെയ്റ്റ് ലോസ് കാണുക. ചില ആൾക്കാർക്ക് നമ്മുടെ ഈ ഇഞ്ച് ലോസ് ആയിരിക്കും സംഭവിക്കുക. അപ്പോൾ അല്ല, ഇഞ്ച് ഒന്ന് എടുക്കുക. അതുപോലെ നമ്മുടെ വെയ്റ്റും ഒന്ന് മെഷർ ചെയ്തിട്ട് ഒരു പേപ്പറിൽ എഴുതി വയ്ക്കുക. എന്നിട്ട് ഒരു 2 വീക്സ് ഇത് നിങ്ങൾ കണ്ടിന്യൂസ് കുടിക്കും. കുടിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് എന്താണ് വരുന്നത് എന്നുള്ളത് നിങ്ങൾ എന്നെ അറിയിക്കണം കേട്ടോ. പിന്നെ ഇത് ചെയ്യാൻ പാടില്ലാത്ത ആൾക്കാരാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആരൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസ്, അതേപോലെ ഈ ചില ആൾക്കാർക്ക് ബ്ലീഡിങ് ഡിസോർഡർ ഉണ്ടായിരിക്കും, അങ്ങനെയുള്ളവർ ഇത് കുടിക്കാൻ പാടില്ല. പിന്നെ ലോ BP ഉള്ള ആൾക്കാർ അവർ കുടിക്കാൻ പാടില്ല. അതുപോലെ ഡയബറ്റീസ് ഉള്ള ആൾക്കാർ കുടിക്കാൻ പാടില്ല. ഇത്രയും ആൾക്കാരൊന്നും ഇത് കുടിക്കാൻ പാടില്ല. അപ്പോൾ ബാക്കി നോർമൽ ആയിട്ട്, അതായത് വെയ്റ്റ് ലോസിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്ന ആൾക്കാർക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കാണ്, നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. അതിൻ്റെ ഒപ്പം തന്നെ എന്ത് ചെയ്യണം, നമ്മൾ നല്ല ഫുഡ് കഴിക്കുക. കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞിട്ടുള്ള ടൈപ്പ് ഓഫ് ഫുഡ് കഴിക്കുക. പിന്നെന്താ, നന്നായി വാക്കിങ്ങിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി 30 മിനിറ്റ്സ് എന്തായാലും ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് എന്തായാലും വരും. നമ്മൾ കുറേ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് മാറ്റം അങ്ങനെ വരില്ല. പക്ഷേ ഇത് ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ നല്ല പോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, അതേപോലെ തന്നെ എക്സസൈസ് ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നല്ല ഡിഫറൻസ് വരും കേട്ടോ. അപ്പോൾ രണ്ടാഴ്ച ഇത് നിങ്ങൾ ചെയ്യുക. രണ്ടാഴ്ചയിലും കൂടുതൽ ഇത് നിങ്ങൾ ചെയ്യും വേണ്ട, രണ്ടാഴ്ച മാത്രം ചെയ്താൽ മതി. നിങ്ങൾക്ക് എന്തായാലും ഒരു 5 കിലോൻ്റെ അടുത്ത് വെയിറ്റ് കുറയും. അപ്പോൾ എന്താ ഇതുപോലെയുള്ള ഇൻഫോർമേഷണൽ വീഡിയോസുമായിട്ട് ഇനിയും കാണാം.